അപ്പുവിൻ്റെ ബർത്ത്ഡേക്ക് ഗോപി സുന്ദറും അതുപോലെ അമൃത സുരേഷും അവരൊക്കെ നിന്ന് ആഘോഷിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നൊരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാപ്പുവിൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് നമ്മുടെ ബാലയുടെ കോള് അമൃതയുടെ ഫോണിലേക്ക് പോവുകയും അമൃത ബാലയെ ആട്ടി ഓടിച്ചു എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായത് സ്വന്തം മകളെ ഒരു വിശ്വസ് അറിയിക്കാൻ വേണ്ടി വിളിച്ചതിന് ബാലയെ ആട്ടി ഓടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തിനാണ് ബാലയെ ആട്ടി ഓടിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മകളെയാണ് വിളിച്ചത്. ആ മകളെ വിളിക്കുന്നതിന് വേണ്ടി ആ ഒരു ഫോൺ യൂസ് ചെയ്തു എന്നല്ലാതെ ബാല വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം ഒരു കാര്യം പറയാം, ഇപ്പോഴും അമൃതയുടെ കൂടെയുള്ള ഗോപി സുന്ദർ അദ്ദേഹത്തിൻ്റെ മക്കളുടെ ബർത്ത്ഡേക്കോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനോ അങ്ങോട്ട് വിളിക്കാറുണ്ടോ? അതുമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അദ്ദേഹം എത്ര സന്തോഷകരമായിട്ടാണ് ഈ ഒരു ബർത്ത്ഡേക്ക് ആഘോഷിക്കുന്നത്. അവിടെ അതേപോലെയുള്ള രണ്ട് മക്കൾ അദ്ദേഹത്തിന് വേറെയുമില്ലേ, സ്വന്തം മക്കൾ. അവരെ എന്തെങ്കിലും കാര്യത്തിൽ വിളിക്കാറുണ്ടോ എന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ നമുക്ക് എന്തെങ്കിലും നമ്മളായിട്ട് ചെയ്യുന്ന ചില പ്രശ്നങ്ങൾക്ക് അതിലേറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. കാരണം ആ ഒരു കുട്ടി വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബാലയുടെ അടുത്ത് പോകാം. കാരണം നമുക്കാർക്കും പിടിച്ചു വെക്കാൻ കഴിയുകയില്ല, ഒരിക്കലും അമൃതയ്ക്ക് പിടിച്ചു വെക്കാൻ കഴിയുകയില്ല. കാരണം ബാല അതിൻ്റെ അച്ഛനാണ്. എത്രത്തോളം നമ്മൾ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് അത് പോകും എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ബാലയെ അങ്ങനെ തള്ളിപ്പറഞ്ഞതിൽ രണ്ടാളും രണ്ട് ജീവിതങ്ങൾ തിരഞ്ഞെടുത്തു, അതെല്ലാം ഓക്കെ. പക്ഷേ ആ കുട്ടിക്ക് രണ്ടുപേരിലും അവകാശമുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.